തേൻ സിന്ധുദേ വാനത്തിൻ്റെ പുതിയ ഒരധ്യായത്തിനു കൂടി അരങ്ങുണരുകയാണ്. പതിവിൽ നിന്നും അല്പം വ്യത്യസ്തമായി മലയാളികൾ അധികം പാടി കേട്ടിട്ടില്ലാത്ത ഒരു നല്ല ഗാനമാണ് ഇത്തവണ ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. SP ബാലസുബ്രഹ്മണ്യം പാടിയിട്ടുള്ള ഈ ഗാനത്തിൻ്റെ വരികൾ എഴുതിയത് വിഖ്യാത ഗാനരചയിതാവ് വാലിയാണ്. സംഗീതം നൽകിയത് ശങ്കർ ഗണേഷാണ്. ശങ്കർ ഗണേഷിനെ മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അയലത്തെ സുന്ദരി മുതൽ മൃഗയ വരെയുള്ള അനേകം ചിത്രങ്ങളിലൂടെ നമ്മുടെ മനം കവർന്ന സംഗീതജ്ഞരാണവർ. വിശ്വനാഥൻ, രാമമൂർത്തിമാരുടെ സഹായികളായി സിനിമയിലെത്തി. പിന്നീട് 50 വർഷത്തോളം മലയാളം, തമിഴ്, തെലുങ്കു ഭാഷകളിൽ അവർ നിറഞ്ഞു നിന്നു. ഒരിക്കൽ വ്യക്തിവിരോധത്തിൻ്റെ പേരിൽ ടേപ്പ് റെക്കോർഡറിൽ ബോംബ് വെച്ച് അവരെ അപകടപ്പെടുത്തുവാൻ അജ്ഞാതർ ശ്രമിക്കുകയുണ്ടായി. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ശ്രീപെരുമ്പത്തൂരിൽ വെച്ച് ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെടുമ്പോൾ അല്പം അകലെയായി ശങ്കർ ഗണേഷിൻ്റെ ഗാനമേള നടക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ശങ്കർ നമ്മോടൊപ്പമില്ല. പക്ഷേ ഗണേഷ് ഇന്നും ശങ്കർ ഗണേഷ് എന്ന പേരിൽ തന്നെ സംഗീത ജീവിതം തുടരുന്നു. അവരുടെ തമിഴിലെ മികച്ച ഗാനങ്ങളിലൊന്നായ മൂങ്കിലിലെ കാടുകളെ മുത്തുമഴൈ മേഘങ്ങളെ എന്ന ഗാനമാണ് ഇന്നിവിടെ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. പെൺമണി അവൾ കൺമണി എന്ന ചിത്രത്തിലാണ് ഈ ഗാനം. വിസു എന്ന പേരിൽ പ്രശസ്തനായ രചയിതാവ് MR വിശ്വനാഥനാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. നാടകരംഗത്തു നിന്നുമെത്തി K ബാലചന്ദ്രൻ്റെ സഹായിയായി തുടങ്ങി പിന്നീട് സ്വതന്ത്രമായി നല്ല കുടുംബ ചിത്രങ്ങൾ സംവിധാനം ചെയ്ത നടൻ കൂടിയാണ് വിസു. നഗരത്തിൽ താമസിക്കുന്ന ഇടത്തരം കുടുംബങ്ങളുടെ ജീവിത പ്രശ്നങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾക്ക് ആധാരമായ വിഷയങ്ങൾ. അതുകൊണ്ടുതന്നെ വിസുവിൻ്റെ ചിത്രങ്ങളുടെ പ്രേക്ഷകരേറെയും സ്ത്രീകളായിരുന്നു. മലയാളത്തിൽ വൻ വിജയം നേടിയ കുടുംബ പുരാണം എന്ന ചിത്രം വിസുവിൻ്റെ സംസാരം അതു മിൻസാരം എന്ന ചിത്രത്തിൻ്റെ റീമേക്കാണ്. പെൺമണി അവൾ കൺമണി എന്ന ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കൾ വിസു, പ്രതാപ് പോത്തൻ, ദിലീപ്, സീത, കുട്ടിപത്മിനി തുടങ്ങിയവരാണ്. ഒരുപാട് പ്രതിബന്ധങ്ങൾക്കൊടുവിൽ പ്രണയസാഫല്യം നേടിയവരാണ് ദിലീപും സീതയും. തേക്കടിയിലേക്കുള്ള ആ മധുവിധു യാത്രയിലെ അവരുടെ പ്രേമ പ്രകടനങ്ങളും ഭാവിയെക്കുറിച്ചുള്ള ശുഭപ്രതീക്ഷകളുമാണ് ലളിതമായ വരികളിൽ. ഈ സന്തോഷവേളയിൽ നിങ്ങൾ മംഗളഗാനങ്ങൾ ആലപിക്കൂ. പുഴയോരത്ത് കാറ്റേറ്റ് തലയാട്ടി നിൽക്കുന്ന പുൽച്ചെടികളെ, ഇവയ്ക്കിടയിൽ ഇണകളെ തേടുന്ന ഞാറപ്പക്ഷികളെ, ഈ നവവധുവിനെ നിങ്ങൾ ആശീർവദിക്കൂ. കാലങ്ങളായി തുടരുന്ന ഈ താളം ഇനിയും തെറ്റാതിരിക്കട്ടെ. ഈ പ്രണയവർണ്ണങ്ങൾ ഒരിക്കലും മങ്ങാതിരിക്കട്ടെ. സ്ത്രീത്വമെന്ന മഹാകാവ്യം എന്നും ഇവിടെ ആലപിക്കപ്പെടട്ടെ. കാർകാലമേ നീർത്തൂമേ செந்தாழம் பூவுடல் சில்லென்று கூசுமே ஆண் பாதியும் பெண் பாதியும் ஒன்றாகும் வேளையில் சம்சார கானமே ஓடம் போலவே உள்ளங்களாடவே ஏரி போலவே வெள்ளங்கள் ஊறவே ஒன்றான ஜாதகம் பல்லாண்டு வாழணும் മൂങ്കിലിലെ കാടുകളെ മുത്തുമഴൈ മാരി കോരിച്ചൊരിയുന്ന ഈ കാർക്കാലത്തിൽ താഴമ്പൂക്കൾ പോലുള്ള ഉടലുകൾ കുളിരുന്നു. അവൻ്റെ പാതിയും അവളുടെ പാതിയും ഒന്നായി ചേരുന്ന ഈ വേളയിൽ പുതിയൊരു ജീവിതം തുടങ്ങുകയാണ്. അവരുടെ മനസ്സുകളും ആമോദത്താൽ മെല്ലെ ഇളകുകയാണ്. ഓളങ്ങൾക്കൊത്തുലയുന്ന നദിയിലെ ഓടങ്ങൾ പോലെ ഒന്നായി ചേർന്ന ആ ജാതകങ്ങൾ ഇനിയുള്ള കാലങ്ങളിലും പിരിയാതിരിക്കാൻ മംഗളാശംസകൾ നേരുന്നു. ആൺപാതിയും പെൺപാതിയും ഒന്നാകും വേളയിൽ സംസാര. തേൻ സിന്ധുദേ വാനത്തിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ചേതോഹരങ്ങളായ ഗാനങ്ങളുമായി നമുക്ക് ഇനിയും കണ്ടുമുട്ടാം.
மீண்டும் சந்திக்கும் வரை வணக்கம். ஜாதகம் பல்லாண்டு வாழணும். மூங்கிலிலை காடுகளே, முத்துமழை மேகங்களே, பூங்குருவி கூட்டங்களே வாருங்கள். வானகத்தில் சொர்க்கமில்லை, வையகத்தில் உள்ளதென்று ஜோடியொன்று தேடுதிங்கே பாருங்கள், பாருங்கள். மூங்கிலிலை காடுகளே, முத்துமழை மேகங்களே, பூங்குருவி கூட்டங்களே வாருங்கள், வாருங்கள்.